നമസ്കാരം. വെട്ട ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ. കാനൂർ കലാസാഹിത്യ വായനശാല ഗ്രന്ഥാലയം 9ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനവും അങ്കണവാടി കുട്ടികളുടെ കലാപരിപാടികളും തിരൂർ നാടകവേദിയുടെ കാലത്തിന്റെ ശബ്ദം നാടകവും അനുബന്ധമായി സംഘടിപ്പിച്ചു. പരിയാപുരം കാനൂരിൽ പ്രവർത്തിച്ചു വരുന്ന കാനൂർ കലാസാഹിത്യ വായനശാല ഗ്രന്ഥാലയം 9ാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം വെട്ടപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം AP സുനന്ദ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി അജിത്രി തൃശൂർ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. വായനശാല സെക്രട്ടറി NS ബാബു സ്വാഗതവും പ്രസിഡന്റ് ഇബ്രാഹിം കാനൂർ നന്ദിയും പറഞ്ഞു. തിരൂർ താലൂക്ക് ലൈബ്രറി പ്രസിഡന്റ് ബാബു മാസ്റ്റർ, കൊടക്കാട് ബഷീർ, A അഷറഫ് തുടങ്ങിയവർ സംസാരിച്ചു. ബഷീർ പുത്തൻപുട്ടിൽ സംവിധാനം നിർവഹിച്ച കാലത്തിന്റെ ശബ്ദം നാടകവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ന്യൂസ് ബ്യൂറോ വെട്ടം.